അടിമാലി മാർ ബെസേലിയോസ് കോളേജിലെ നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ദ്വിദിന പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ ബിജു എസ് മണ്ണൂർ തട്ടേക്കാട് വനമേഖലയിൽ കാണപ്പെടുന്ന പക്ഷികളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചും ക്ലാസ് നയിച്ചു. നിരവധി വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. അടിമാലി മാർ ബെസേലിയോസ് കോളേജിലെ നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വെച്ച് ദ്വിദിന നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ ബിജു എസ് മണ്ണൂർ തട്ടേക്കാട് വനമേഖലയിൽ കാണപ്പെടുന്ന പക്ഷികളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചും ക്ലാസ് നയിച്ചു. തുടർന്ന് രണ്ടാം ദിവസം സുദിൻ, ഐപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അർദ്ധനിത്യഹരിത വനമേഖലയിലും നിത്യഹരിത വനമേഖലയിലും ട്രക്കിംഗ് നടത്തുകയും വിവിധ ഇനം പക്ഷികളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും കുറിച്ചും വിവിധ ഇനം മരങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്റർപ്രിട്ടേഷൻ സെന്ററും നക്ഷത്രവനവും ശലഭോദ്യാനവും ഔഷധ സസ്യോദ്യാനവും സന്ദർശിച്ചു. അടുത്ത ദിവസം സലീം അലി പക്ഷി നിരീക്ഷണ പാതയിലൂടെ ട്രെക്കിംഗ് നടത്തുകയും പിന്നീട് തട്ടേക്കാട് ഭൂതത്താൻകെട്ട് ഡാം റിസർവോയർ ഭാഗത്തുകൂടി ബോട്ട് യാത്രയും തുടർന്ന് സമാപന യോഗത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. സ്റ്റാഫ് കോർഡിനേറ്റേഴ്സായ തിഥി ദമനയും പ്രിൻസി PM-ഉം അശ്വിൻ വി ഷാജിയും ക്യാമ്പിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, അടിമാലി.